ഹലോ മക്കളെ, ക്ലാസ് 10 CBSE ബോർഡ് എക്സാം എഴുതി എല്ലാവരും വിധ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ്. എല്ലാവർക്കും തന്നെ ബോർഡ് എക്സാമിൽ അതിഗംഭീരമായ മാർക്ക് ഉണ്ടാകുമെന്ന് നമുക്ക് യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് നിരന്തരമായിട്ട് സപ്പോർട്ടുമായി ശൈലം ഉണ്ടായിരുന്നു. എല്ലാവരും നിനക്ക് എന്താണ് നിരന്തരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ബോർഡ് എക്സാമിൽ വരുന്ന എല്ലാ ചോദ്യങ്ങളും അത് ഗംഭീരമായിട്ട് എല്ലാവർക്കും എഴുതാൻ വേണ്ടി സാധിച്ചിരുന്നു. ക്ലാസ് 10 നമ്മൾ പ്രവേശിക്കാൻ വേണ്ടി പോകുന്നത് ക്ലാസ് 11 നിങ്ങൾ എല്ലാവർക്കും അറിയാമായിരിക്കും, ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ടേണിംഗ് പോയിന്റാണ് നിങ്ങൾ എല്ലാവരും തന്നെ നിൽക്കുന്നത്. പൊതുവെ CBSE വിദ്യാർത്ഥികൾ എല്ലാവരും തന്നെ ക്ലാസ് 11 അത്രമേൽ സീരിയസ് ആയിട്ടല്ല എടുക്കാറ്. കാരണം ബോർഡ് എക്സാമിനേഷൻ ഇല്ല. എല്ലാവർക്കും അറിയാമായിരിക്കും, ക്ലാസ് 11 നമുക്ക് ബോർഡ് എക്സാമിനേഷൻ വരുന്നില്ല. ആയതിനാൽ എല്ലാവരും വളരെ റിലാക്സ്ഡ് ആയിട്ട് ഞാൻ ഒരു കൊല്ലം അതിഗംഭീരമായിട്ട് നമ്മൾ ക്ലാസ് 10 പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഒരു കൊല്ലം നമുക്ക് റെസ്റ്റ് ചെയ്യാം. വളരെ കൂളായിട്ട് വളരെ സുഖമായിട്ട് നമുക്ക് ക്ലാസ് 11 പഠിക്കാം. എനിക്ക് ഇവരോടാണ് സംസാരിക്കാനുള്ളത്. മക്കളെ, അങ്ങനെ എളുപ്പത്തിൽ പഠിക്കാൻ സാധിക്കുന്ന ക്ലാസ്സാണോ ക്ലാസ് 11? അല്ലെങ്കിൽ ഒരു 0 ഇയർ പോലെ പഠിക്കാത്ത വർഷമായിട്ട് നമ്മൾ ക്ലാസ് 11 സമീപിക്കണമോ? ഒരിക്കലും അത്തരത്തിലല്ല. കാരണം ക്ലാസ് 11 സിലബസിൻ്റെ ബേസിലാണ് നിങ്ങൾ ഭാവിയിൽ എഴുതാൻ വേണ്ടി പോകുന്ന എല്ലാ എൻട്രൻസ് എക്സാമിനേഷൻ ഉള്ളത്. നിങ്ങൾ നീറ്റ് ആയിക്കോട്ടെ, JEE ആയിക്കോട്ടെ, മറ്റ് ഏത് എക്സാമിനേഷൻ ആയിക്കോട്ടെ, എല്ലാം തന്നെ വരാൻ വേണ്ടി പോകുന്നത് ക്ലാസ് 11 സിലബസിൻ്റെ ബേസിലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ഏതൊരു നല്ല സ്ഥലത്ത് പഠിക്കണമെങ്കിലും നമുക്കൊരു എൻട്രൻസ് എക്സാമിനേഷൻ ഉണ്ട്. അത് നീറ്റും JEE മാത്രമല്ല, അതിന് പുറമെ എല്ലാ യൂണിവേഴ്സിറ്റീസിനകത്ത് നമുക്കെന്നാണ് എൻട്രൻസ് എക്സാമിനേഷൻ വരുന്നുണ്ട്. അതിൻ്റെ എല്ലാത്തിൻ്റെയും സിലബസ് എന്ന് പറയുന്നത് ക്ലാസ് 11 12 സിലബസാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും ക്ലാസ് 11 നിങ്ങൾക്ക് എത്രയ്ക്കും ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റി പഠിക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും നല്ലൊരു കരിയർ ഗ്രോത്ത് ഉണ്ടാവുകയും ചെയ്യാം. സോ അതുകൊണ്ട് നല്ല യൂണിവേഴ്സിറ്റീസിനു വേണ്ടി നല്ല എൻട്രൻസ് എക്സാമിനേഷനും ഉണ്ട്. അതുകൊണ്ട് ക്ലാസ് 11 അത്രമേൽ ഇമ്പോർട്ടൻറ്റും ആണ്. മക്കളെ, ഇത്രമേൽ ഇമ്പോർട്ടൻ്റ് ആയ ക്ലാസ്സിൽ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ശൈലം ഉണ്ടാവുകയില്ലെന്നാണ് നിങ്ങൾ ഈ നിമിഷം എല്ലാവരും ആലോചിക്കുക. ക്ലാസ് 10 വേണ്ടി നിങ്ങൾക്ക് ശൈലം ഉണ്ടായിരുന്നു നിങ്ങൾ സപ്പോർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അത്തരത്തിലുള്ള സപ്പോർട്ട്, അത്തരത്തിലുള്ള സ്റ്റഡി പ്ലാനും അങ്ങനെയുള്ള ക്ലാസ്സുകളും അങ്ങനെയുള്ള റെക്കോർഡ് കോണ്ടൻസും ഒരുപാട് സീരിയസുകളും നിങ്ങൾക്ക് വേണ്ടി നിരന്തരമായിട്ട് ശൈലം ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ ശൈലം ക്ലാസ് 11 ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വർഷത്തിൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഉണ്ടാവുകയില്ലേ എന്നാർക്കും ആലോചിക്കുന്നുണ്ടാവാം. മക്കളെ, എക്കാലവും നിങ്ങളോടൊപ്പം ശൈലം ഉണ്ടാകും. ക്ലാസ് 11 പ്രവേശിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ശൈലത്തിൻ്റെ കംപ്ലീറ്റ് കോണ്ടൻസ് ലഭിക്കാൻ വേണ്ടി പോകുന്നത് ശൈലം ക്ലാസ് 11 CBSE എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, എക്സ്ക്ലൂസീവ്ലി ഫോർ ക്ലാസ് 11 CBSE വിദ്യാർത്ഥികൾക്ക്. സോ എല്ലാ മക്കളും അവിടെ ഉണ്ടാവുക. അത് ഗംഭീരമായിട്ട് നമ്മൾക്ക് ക്ലാസ് 11 CBSE പഠിക്കണം. ഈ വീഡിയോയിൻ്റെ താഴെയുള്ള കമൻറ്റ് ബോക്സിനകത്ത് ഒരു ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ തന്നെ ക്ലാസ് 11 CBSE യൂട്യൂബ് ചാനൽ കാണാൻ വേണ്ടി സാധിക്കും. എല്ലാ മക്കളും ഇപ്പോൾ തന്നെ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നിച്ച് പഠിക്കാം. ക്ലാസ് 11 വരുന്ന എല്ലാ എക്സാംസിലും ഒന്നിച്ച് തന്നെ ഫുൾ മാർക്കിലേക്ക് നടന്നിങ്ങാം. See you all. Signing off. Afnas, take care from Xylem Learning. Bye-bye.